നമസ്കാരം, എന്റെ പേര് അമൽ. ജസ്റ്റ് ഓസഫ് ക്രിയേറ്റേഴ്സിന്റെ മറ്റൊരു പുത്തൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വീഡിയോയിൽ നമ്മുടെ കൂടെ ഉള്ളത് ഒരുപക്ഷെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു യൂട്യൂബറാണ്. മലയാളത്തിൽ തന്നെ മികച്ച ക്വാളിറ്റിയിൽ കണ്ടന്റ്സുകൾ ക്രിയേറ്റ് ചെയ്യുന്ന SMT മലയാളം ടെക് എന്ന യൂട്യൂബ് ചാനലിന്റെ സ്വന്തം ശാബ്ദമീനാണ് ഇന്ന് നമ്മുടെ കൂടെ. ആദ്യമേ തന്നെ ശാബലിന് എന്റെ ഈ ഒരു വീഡിയോ ചാനലിലേക്ക് ഒരു ഗ്രാൻഡ് വെൽക്കം. ശാബലിനെ ഞാൻ പ്രത്യേകിച്ച് നിങ്ങളുടെ മുന്നിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം എന്നേക്കാൾ കൂടുതൽ ഒരുപക്ഷെ ശാബലിനെ നിങ്ങൾക്ക് അറിയാമായിരുന്നു. സോ ഞാൻ പ്രത്യേകിച്ച് സമയമൊന്നും കളയുന്നില്ല, ഒന്നാമത്തെ ചോദ്യത്തോടു കൂടി തന്നെ ഈ ഒരു ഇന്റർവ്യൂ സെഷൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാം. സോ എന്റെ ഫസ്റ്റ് ക്വസ്റ്റ്, SMT മലയാളം എന്നുള്ള ഈ ഒരു യൂട്യൂബ് ചാനലുമായിട്ട് യൂട്യൂബിലേക്ക് വരാനുണ്ടായ കാരണം എന്താണ്? ഞാൻ യൂട്യൂബുകാരുള്ള കാരണം എന്താ വെച്ചാൽ, ഇപ്പോൾ ഞാൻ വീഡിയോ എനിക്ക് ഷൂട്ട് ചെയ്യണതും എഡിറ്റ് ചെയ്യണമൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരു ഭയങ്കര താല്പര്യമായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ മൊബൈലിൽ വെച്ച് ഓരോന്ന് ഇങ്ങനെ ഷൂട്ട് ചെയ്യും, എന്നിട്ട് എഡിറ്റ് ചെയ്യും, ഇങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ചെയ്യേണ്ടത്, പിന്നെ എനിക്ക് ടെക്നോളജി ഭയങ്കര ഇഷ്ടമായി, ടെക്ക്, എന്താ ഈ ആപ്സ്, എന്താ പറയുക, ഈ കമ്പ്യൂട്ടർ മൊബൈലെല്ലാം ഇഷ്ടമുള്ള ഒരു കാര്യമായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് നമ്മളെ രതീഷ് ചേട്ടൻ്റെ ചാനൽ കണ്ട്. അപ്പോൾ ഈ ചാനൽ ഞാൻ ഇങ്ങനെ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കുറേ വീഡിയോസ് കാണാൻ തുടങ്ങി. എനിക്ക് ഭയങ്കര താല്പര്യമുള്ളൊരു സംഭവമായി, യൂട്യൂബ് ഭയങ്കര താല്പര്യമായി. അത് അതിൻ്റെ സമയത്താണ് ഇപ്പോൾ രതീഷ് ചേട്ടൻ തന്നെ യൂട്യൂബിൽ നിന്ന് പണം ഉണ്ടാക്കാൻ എന്നുള്ളൊരു വീഡിയോ ഇട്ട്. അപ്പോൾ അതിൻ്റെ മുമ്പേ ആ യൂട്യൂബിൽ ഓരോ വീഡിയോസ് ഇടാറുണ്ടായിരുന്നു, പിന്നെയാണ് പണം ഉണ്ടാക്കാമെന്നൊക്കെ മനസ്സിലായത്. അപ്പോൾ ഞാൻ വെറുതെ മോണിറ്റൈസേഷൻ ചെയ്തതിന് ശേഷമാണ് ഞാൻ ടെക് ചാനൽ തുടങ്ങിയത്. അതിൻ്റെ മുമ്പ് വെറുതെ ഓരോ വീഡിയോ ഇടുന്ന ചാനലായിരുന്നു, പിന്നെ ഞാൻ ടെക് ചാനൽ 2016 ടെക് ചാനൽ തുടങ്ങി. പണം കിട്ടുന്നത് കണ്ടിട്ടാണ് ഞാൻ വന്നതെങ്കിലും ഞാൻ പണം കിട്ടാൻ വേണ്ടിയല്ല വീഡിയോ ഒന്നും ഉണ്ടാക്കുന്നത്. അത് വെറുതെ ഒരു കിട്ടുന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരു എന്തൊരു എക്സൈറ്റ്മെൻ്റ്, അങ്ങനെ എന്തൊക്കെ. അപ്പോൾ അതിലത് വീഡിയോ ഉണ്ടാക്കിയെന്നുള്ളൂ. പണം ഇപ്പോൾ അടുത്തൊന്നും കിട്ടില്ല എന്ന് എനിക്കറിയാം. 1.5 കൊല്ലം ആകാനായി ഇത് തുടങ്ങിയിട്ട് ഇതുവരെ പൈസ ഒന്നും കിട്ടിയില്ല. അതുകൊണ്ട് പൈസ വേണ്ടിയതല്ല ഞാൻ വന്നത്. രണ്ടാമത്തെ ചോദ്യം, ഈ ഒരു യൂട്യൂബ് ഫീൽഡിലേക്ക് വന്നതിന് ശേഷം ഷാഹറുണ്ടായിട്ടുള്ള പോസിറ്റീവ്സ് എന്തൊക്കെയാണ്? യൂട്യൂബിൽ വന്നതിന് ശേഷം ഇപ്പോൾ പോസിറ്റീവ് എന്ന് പറയാനാണെങ്കിൽ കുറേ സപ്പോർട്ടേഴ്സിന് കിട്ടി. ഇപ്പോൾ കുറേ പേര് വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കുറേ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെ കിട്ടി. ഇപ്പോൾ ഒരു വീഡിയോ ഇട്ടാൽ അത്യാവശ്യം ഇപ്പോൾ നോട്ടിഫിക്കേഷൻ പ്രോബ്ലം ഉണ്ടായതുകൊണ്ട് കുറച്ച് വ്യൂസ് കുറഞ്ഞു. എന്നാൽ അതിൻ്റെ പ്രോബ്ലം ഉണ്ടാകുന്നതിൻ്റെ മുമ്പ് വരെ കുറേ പേര് ഇപ്പോൾ 1000-ൽ അധികം വ്യൂസും അതുപോലെ നല്ല കമൻസ്, ഇപ്പോൾ 100-ൽ അധികം കമൻസ്. 100 കമൻസ് ഇല്ലാതെ എൻ്റെ റിപ്ലൈ കൂട്ടിയില്ലാതായിരിക്കും, എന്നാലും അത്യാവശ്യം നല്ല കമൻസ് വരുന്നുണ്ട്, നല്ല സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ കുറേ പേര് എനിക്ക് വീഡിയോ ഉണ്ടാക്കുന്നത് ഇഷ്ടമായതുകൊണ്ട് പിന്നെ ആൾക്കാർ യൂട്യൂബ് തുടങ്ങിയത്. അപ്പോൾ ഈ യൂട്യൂബ് തുടങ്ങിയത് കാരണം കൊണ്ടാണ് എനിക്ക് എൻ്റെ പാരൻസ് എനിക്ക് ക്യാമറ വാങ്ങി തന്നത്, ക്യാമറ ട്രൈപോഡ് കാര്യങ്ങളൊക്കെ വാങ്ങി തന്നത് അതുകൊണ്ടാണ്. പിന്നെ വീഡിയോ എഡിറ്റിങ് കാര്യങ്ങളൊക്കെ കുറച്ചുകൂടെ മെച്ചപ്പെടുത്താൻ. ഇപ്പോൾ ആദ്യമൊക്കെ ഞാൻ സാധാ മൊബൈൽ വെച്ച് എഡിറ്റ് ചെയ്യുന്നുള്ളൂ, എന്നാൽ യൂട്യൂബിൽ വന്നപ്പോൾ ഞാൻ കുറച്ചുകൂടി പ്രൊഫഷണലായി എഡിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ പ്രൊഫഷണലായി എഡിറ്റ് ചെയ്യുന്നില്ല, എന്നാലും ഒന്ന് എന്താ താല്പര്യം വന്നു അങ്ങനെ എഡിറ്റ് ചെയ്യാൻ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇപ്പോൾ കമ്പ്യൂട്ടറിൽ എഡിറ്റ് ചെയ്ത് തുടങ്ങി, അങ്ങനെ എഡിറ്റിംഗ് പഠിച്ചു. അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ യൂട്യൂബിൽ വന്നതിന് ശേഷമല്ലേ പോസിറ്റീവ്. നമുക്ക് എല്ലാവർക്കും അറിയാം SMT മലയാളം ടെക് എന്ന ഈ ഒരു യൂട്യൂബ് ചാനൽ മികച്ച ക്വാളിറ്റിയിൽ നല്ല കണ്ടന്റ്സുകൾ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു ചാനലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ചോദ്യം ഞാൻ ചോദിക്കുകയാണ്, ഈ ഒരു കൊടുക്കുന്ന എഫേർട്ടിനനുസരിച്ച് ഒരു റെസ്പോൺസ്, ഒരു റിപ്ലൈ തിരിച്ച് കിട്ടുന്നില്ല എന്ന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? അതോ ഇതിൽ ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണോ? കണ്ടന്റ് അനുസരിച്ചുള്ള റെസ്പോൺസ് കിട്ടുന്നുണ്ടോയെന്ന് വെച്ചാൽ കണ്ടന്റ് അനുസരിച്ചാണെന്ന് അറിയില്ല. ഞാൻ 2016 നവംബറിലാണ് യൂട്യൂബിലേക്ക് വന്നത്. അപ്പോൾ യൂട്യൂബിൽ ഇപ്പോൾ ഉള്ള വലിയ വലിയ യൂട്യൂബേഴ്സ് വരെ 2017 വന്നവരാണ്. ഇപ്പോൾ 1-2 ലക്ഷമൊക്കെ സബ്സ്ക്രൈബേഴ്സിലെ യൂട്യൂബേഴ്സ് വരെ 2017 വന്നത്. ഞാൻ ഒരേ കാട്ടിക്ക് മുമ്പ് വന്നിട്ടും കൂടെ എനിക്ക് വെറും 5000-6000 സബ്സ്ക്രൈബേഴ്സാണ് ഉള്ളത്. അതിൻ്റെ കാരണം ചിലപ്പോൾ കൺസിസ്റ്റൻസി ആയിരിക്കും. അവരൊക്കെ 100-200 വീഡിയോസ് ഇട്ട് ഞാനൊക്കെ 50-something വീഡിയോസ് ഇട്ടിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ടായിരിക്കും എനിക്ക് കിട്ടാത്തതെന്ന് വിചാരിക്കുന്നത്. പിന്നെ വേറൊരു കാര്യം എന്താ വെച്ചാൽ നോട്ടിഫിക്കേഷൻ്റെ പ്രോബ്ലം. ഇപ്പോൾ ഒരു 1-2 ആഴ്ച അതിൻ്റെ നോട്ടിഫിക്കേഷൻ ആർക്കും കിട്ടുന്നില്ല എൻ്റെ വീഡിയോസിൻ്റെ. ഇപ്പോൾ കുറേ പേര് ചോദിച്ച് യൂട്യൂബിൽ എന്താ വീഡിയോ ഇടാത്തത്, യൂട്യൂബ് നിർത്തിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ അതുകൊണ്ട് തന്നെ എനിക്ക് വ്യൂസ് കുറഞ്ഞിട്ടുണ്ട്. സാധാരണ 1000 വ്യൂസ് ഒരു വീഡിയോ ഇട്ടാൽ കിട്ടുന്നുണ്ട്. 1000 മിനിമം 1000 വ്യൂസ് ഇപ്പോൾ കുറച്ച് കാലമായിട്ടേ കിട്ടില് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ കുറച്ച് 1-2 ആഴ്ച എനിക്ക് വെറും 300-500 വ്യൂസൊക്കെയാണ് കിട്ടുന്നത്. കൂടിപ്പോയാൽ ഒരു 800-900 മേൽക്ക് കിടക്കാൻ ഇപ്പോൾ കുറച്ച് പാട് വരുന്നുണ്ട്. അപ്പോൾ നോട്ടിഫിക്കേഷൻ്റെ പ്രോബ്ലമൊക്കെ ഇങ്ങനെ ശരിയാക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അവരെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഏതായാലും സാറ്റിസ്ഫൈഡ് ആണ്, എന്നാലും ഫുള്ളായിട്ട് സാറ്റിസ്ഫൈഡ് ആണെന്ന് ഇങ്ങനെ പറയാൻ കഴിയില്ല. അടുത്ത ചോദ്യം, യൂട്യൂബ് വീഡിയോസിനെ ഉപയോഗിക്കുന്ന ഗാഡ്ജറ്റ്സുകളെ പറ്റി, എഡിറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയറെ പറ്റി ഒക്കെ ഒന്ന് പരിചയപ്പെടുത്താമോ? വീഡിയോസിനായി ഞാൻ ഉപയോഗിക്കുന്നത് ഇപ്പോൾ ഞാൻ ഇപ്പോൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യണ നിക്കോൺ D3400, പിന്നെ അതിൻ്റെ ട്രൈപോഡ് സിംബക്സ് 691, പിന്നെ മൈക്ക് ഞാൻ യൂസ് ചെയ്യണത് അപ്പോൾ യൂസ് ചെയ്യണതും ഒരു ഇയർഫോണിൻ്റെ മൈക്കാണ്. അപ്പോൾ ഈ മൊബൈലിൽ ഇത് കണക്ട് ചെയ്തതിന് ശേഷം ഇവിടെ കളറിൽ കണ്ടതാണ്, ഇത് ഇയർഫോണാണ്. നോക്കിയ ഒരു കീപാഡ് ഫോണിൻ്റെ ഒപ്പം കിട്ടിയൊരു ഇയർഫോണാണ്.
പിന്നെ ലൈറ്റിംഗ് ഞാൻ യൂസ് ചെയ്യണ ഇവിടെ ഒരു ലൈറ്റ് എൽ ഇ ഡി ബൾബ് ഞാൻ വെറുതെ ഒരു സോഫ്റ്റ് ഡി ഐ വൈ സോഫ്റ്റ് ബോക്സ് എന്നൊക്കെ പറയാം, അങ്ങനെ ഞാൻ ഉണ്ടാക്കിയാണ്. സോഫ്റ്റ് ബോക്സ് എന്നല്ല, എന്നാലും ഒരു അത്യാവശ്യം ലൈറ്റ് ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഇപ്പോൾ ബാക്ക്ഗ്രൗണ്ട് വൈറ്റ് ആകാനൊക്കെ ഇത് സഹായിക്കുന്നുണ്ട്. പിന്നെ എഡിറ്റിംഗ് വീഡിയോ എഡിറ്റിംഗ് ഉപയോഗിക്കുന്നത് ഞാൻ അഡോബ് പ്രീമിയർ പ്രോ ആണ് കമ്പ്യൂട്ടറിൽ. പിന്നെ ഓഡിയോ എഡിറ്റ് ചെയ്യാൻ ഓഡാസിറ്റി എന്ന സോഫ്റ്റ്വെയറും യൂസ് ചെയ്യുന്നുണ്ട്. അടുത്ത ഒരു ഇൻട്രസ്റ്റിംഗ് ക്വസ്റ്റ്യൻ, ഈ യൂട്യൂബിൽ നിന്ന് ആദ്യമായി ഒരു വരുമാനം ലഭിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വെച്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഫസ്റ്റ് കാര്യം എന്തായിരിക്കും എന്നൊന്ന് പറയാം. യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടിയാൽ ആദ്യം എന്ത് വാങ്ങും ചോദിച്ചാൽ അത് കിട്ടിയാലേ പറയാൻ കഴിയുള്ളൂ. കാരണം ഇനിയിപ്പോൾ എനിക്ക് കുറേ ആഗ്രഹങ്ങളുണ്ട്. ഇപ്പോൾ യൂട്യൂബ് വീഡിയോസ് ഉണ്ടാക്കാൻ തന്നെ ഇഷ്ടം, അതുകൊണ്ട് തന്നെ വീഡിയോസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ വാങ്ങാനാണ് ഇഷ്ടം. അപ്പോൾ ഇന്ന് ക്യാമറൻ്റെ ലെൻസൊക്കെ ഒന്ന് മാറ്റണം എന്നുണ്ട്. അതുപോലെ മൈക്കില്ലല്ലോ, ഇപ്പോൾ ഇയർഫോൺ വെച്ചാണ് ഷൂട്ട് ചെയ്യണത്. അപ്പോൾ ഇയർഫോണൊന്ന് മാറ്റി നല്ലൊരു മൈക്ക്, ഒരു 1000 രൂപേൻ്റെയൊക്കെ കുറച്ച് അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ മൈക്ക് ആകണമെന്നുണ്ട്. അതിന് ഏറ്റവും വലിയൊരു ആഗ്രഹം എന്ന് പറയുന്നത് യൂട്യൂബേഴ്സ് പൈസ കിട്ടിയാൽ കഴിയാത്തൊരു കാര്യമാണ്, ലാപ്ടോപ്പ് ആണെന്നില്ലേ. എൻ്റെ ഇപ്പോഴത്തെ കമ്പ്യൂട്ടർ എന്ന് പറഞ്ഞാൽ ചില ഇംഗ്ലീഷ് യൂട്യൂബേഴ്സൊക്കെ പൊട്ടറ്റോ പി സി എന്നൊക്കെ പറയും. അതേപോലെയുള്ള ഒരു ലോ സ്പെക്കായിട്ടുള്ള കമ്പ്യൂട്ടറാണ്, വെറും 2 GB RAM അങ്ങനത്തെ ഇതൊക്കെ ഉള്ളൊരു പെൻഡിയം പ്രോസസ്സറൊക്കെ ഉള്ളൊരു 5-6 കൊല്ലം മുമ്പുള്ളൊരു കമ്പ്യൂട്ടറാണ്. അപ്പോൾ അത് മാറ്റിയൊരു നല്ലൊരു ലാപ്ടോപ്പ് നമുക്ക് കൊണ്ടുനടക്കും ചെയ്യാമല്ലോ. അപ്പോൾ എഡിറ്റിങ്ങിനൊക്കെ പറ്റി അത്യാവശ്യം നല്ലൊരു ലാപ്ടോപ്പ് ആണെന്നൊക്കെ ഉണ്ട്. അത് യൂട്യൂബിൽ വീഡിയോ യൂട്യൂബിലത്തെ വരുമാനം കൊണ്ടല്ല, യൂട്യൂബിലത്തെ വരുമാനം അതിൽ കൂടെ കുറച്ചും കൂടെ കൂട്ടി വാങ്ങണമെന്നുണ്ട്. അടുത്തതായിട്ടുള്ള ചോദ്യം ഞാൻ എല്ലാവരോടും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, മലയാളത്തിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട യൂട്യൂബർ ആരാണ്? മലയാളത്തിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട യൂട്യൂബേഴ്സ് എന്നാ കുറേ ആൾക്കാരുണ്ട്. അതിലിപ്പോൾ ഏറ്റവും എടുത്ത് പറയാനാണെങ്കിൽ മലയാളത്തിൽ നമ്മളെ സേബിയാർ എന്ന ചാനലിലെ സെബീർക്ക്, അതുപോലെ മലയാളം ടെക്കിലെ അജിത്തേട്ടൻ, ഗാഡ്ജറ്റ്സ് വണ് അമലേട്ടൻ, ഇവരൊക്കെയാണ് കൂടുതൽ എനിക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് ചാനൽസ്. പിന്നെ ചെറിയ ചാനൽസും ഉണ്ട്, നമ്മളെ മലയാളം ടെക്സ്റ്റേറ്റ് എന്ന ചാനലുണ്ട്, ടെക്നിക്കൽ മലയാളി, പിന്നെ ഒരു സാധാരണക്കാരൻ, അങ്ങനത്തെ കുറേ ചാനൽസ് ഉണ്ട്. അതൊക്കെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചാനൽസിലൊന്നാണ്. സോ എൻ്റെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്, ഏകദേശം 1 വർഷത്തോളം ആയിട്ടുണ്ട് ഈ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി. അപ്പോൾ ഇത്രയും നാളത്തെ യൂട്യൂബ് എക്സ്പീരിയൻസ് വെച്ചിട്ട് ഇനി വരാൻ പോകുന്ന യൂട്യൂബേഴ്സിന് കൊടുക്കാൻ കഴിയുന്ന, ശാവിൻ്റെ ഭാഗത്തുനിന്ന് കൊടുക്കാൻ കഴിയുന്ന ഒരു മെസ്സേജ് അല്ലെങ്കിൽ ഒരു സജഷൻ എന്തായിരിക്കും? വരുന്ന യൂട്യൂബേഴ്സിനോട് എനിക്ക് പറയാനുള്ളത് എന്താ, ഞാനിപ്പോൾ അത്ര പറയാനൊന്നും ആയിട്ടില്ല. എന്നാലും പറയാനുള്ള എന്താ വെച്ചാൽ, നിങ്ങളിപ്പോൾ യൂട്യൂബിലേക്ക് വരുന്നുണ്ടെങ്കിൽ ഉടായ്പ പരിപാടികളൊക്കെ ചെയ്യുന്നവരുണ്ട്, ഇപ്പോൾ വാട്സപ്പ് ചാറ്റസ്, പിന്നെ കോപ്പിറൈറ്റ് കണ്ടന്റ് ഒക്കെ വേറ്റ് വരുന്നവരുണ്ട്, ഇപ്പോൾ വാട്സപ്പ് ചാറ്റസ് എന്നൊക്കെ പറഞ്ഞ് കുറേ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ സംഭവങ്ങളും ചെയ്യാം. അപ്പോൾ ഇതോടുകൂടി എൻ്റെ ക്വസ്റ്റ്യൻസ് എല്ലാം അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത്രയും സമയം എനിക്ക് വേണ്ടി ചെലവഴിച്ച ചാനലിന്, SMT മലയാളം ടെക് എന്ന യൂട്യൂബ് ചാനലിന് എൻ്റെ വക ഒരു വലിയ നന്ദി. നിങ്ങൾ ആദ്യമായാണ് SMT മലയാളം ടെക് എന്ന യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കാണും ലിങ്ക്, നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടുവെക്കുക. നിങ്ങൾക്ക് ആവശ്യമുള്ള ഒരുപാട് വീഡിയോസ് നല്ല ഹൈ ക്വാളിറ്റിയിൽ അതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ ജസ്റ്റ് ഒന്ന് സന്ദർശിച്ച് വെക്കുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ എൻ്റെ ചാനലിലുള്ള മറ്റ് വീഡിയോസുകളൊക്കെ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കിടന്ന് ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നു. ഇനിയും നല്ല നല്ല ടെക്നോളജി വീഡിയോസുകളുമായി, ടെക്നോളജി കണ്ടന്റ്സുകളുമായി ഞാൻ ഈ ചാനലോട് തിരിച്ചെത്തും. ചിൽഡ്രൻ, ദിസ് ഇസ് മീ അമൽ.